എല്ലാവർക്കും മാജിക് ഫ്രോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, അതായത് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഒരു അൺബോക്സിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അറ്റ്മോസ് എന്ന് പറഞ്ഞ സൗണ്ട് ബാറിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എനിക്ക് അതിനകത്തൊരു കമന്റ് വന്നിരുന്നു, ഈ സൗണ്ട് ബാർ കമ്പ്യൂട്ടറിലോട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുമോ, പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ എന്തായാലും അത് മാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഞാൻ വേറെ വീഡിയോ ചെയ്തു വെച്ചിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഈ ആഴ്ച ആ വീഡിയോ ആയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങളെല്ലാവരും ആദ്യത്തെ വീഡിയോ കാണാത്തതാണെങ്കിൽ നിങ്ങൾ വീഡിയോ പോയി കാണുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ഒരു വ്യൂവറുടെ അഭിപ്രായമാണ്, ഇതിങ്ങനെ ഒരു വീഡിയോ വേണം എന്നുള്ളത്. അപ്പം ഞാനത് എനിക്ക് പറ്റുന്ന പോലെ, ഞാൻ വീട്ടിലാണ് ഇപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നത്, കമ്പ്യൂട്ടർ വീട്ടിലാണ്. അപ്പോൾ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാനൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ശരിക്കും 3 ഓപ്ഷനാണ് ശരിക്കുള്ളത്. HDMI പോർട്ടുണ്ട്, ഓപ്റ്റിക്കൽ പോർട്ടുണ്ട്, സ്റ്റീരിയോ പോർട്ടുണ്ട്. ഇതിൽ HDMI എനിക്ക് ശരിക്കും വർക്ക് ചെയ്യേണ്ടതാണ്. കാരണം ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് നമ്മൾ TV-യിലോട്ടൊക്കെ HDMI പോർട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് സൗണ്ടും വീഡിയോയും വരാറുണ്ട്. പക്ഷെ അതേപോലെ എനിക്ക് സൗണ്ട് ബാറിൽ HDMI പോർട്ട് കണക്ട് ചെയ്തപ്പോൾ എനിക്ക് വന്നില്ല. കാരണം എൻ്റെ മാക്കിൻ്റെ സിസ്റ്റമാണ്, അതിൽ കറക്റ്റായിട്ട് വന്നില്ല. ഇനി വിൻഡോസിൽ വരുമോ എന്ന് എനിക്കറിയില്ല, വിൻഡോസ് എൻ്റെ ഇല്ല എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിൻ്റെ ചെറിയ പോരായ്മ എനിക്ക് തോന്നി. വിൻഡോസ് കൂടെ ഉണ്ടെങ്കിൽ അതിലൂടെ ഇങ്ങനെ കണക്ട് ചെയ്യാമെന്ന് എനിക്ക് കാണിക്കായിരുന്നു. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിലവിൽ വിൻഡോസിൻ്റെ സിസ്റ്റം ഇല്ല. അപ്പം നമുക്കിപ്പോൾ നിലവിൽ സ്റ്റീരിയോ പോർട്ടും ഓപ്റ്റിക്കൽ കേബിളും ആണ് നമുക്ക് കമ്പ്യൂട്ടറായിട്ട്. അത് വിൻഡോസിൽ മാക്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്ക് ആ വീഡിയോ എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഈ സിസ്റ്റത്തിലോട്ട് എങ്ങനെയാണ് നമ്മൾ ഈ സൗണ്ട് ബാർ കണക്ട് ചെയ്യണമെന്നുള്ള കാണിക്കുന്നത്. ടെസ്റ്റ് അടിക്കുന്നത് മാക്കിലാണ്. അപ്പം വിൻഡോസിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാം. അപ്പോൾ അത് കുത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി വരും. അത് കണക്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. എനിക്കത് കാണിച്ചു തരാൻ എൻ്റെ ഇപ്പോൾ വേറെ വഴിയില്ല, മാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീരിയോ, അതായത് ഓക്സി കേബിളാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവർ, അതുപോലെ PC യൂസ് ചെയ്യുന്നവർക്കൊക്കെ എപ്പോഴും കയ്യിലുണ്ടാവുക നമ്മുടെ സ്റ്റീരിയോ പോർട്ട് അല്ലെങ്കിൽ ഓക്സി കേബിൾ ഔട്ടായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കാണിക്കുക. എല്ലാവർക്കും അറിയാം, പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചു തരാണ്. ശരിക്കും നല്ല ഓക്സി കേബിൾ യൂസ് ചെയ്യുക, എന്നാൽ മാത്രം നല്ല ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ജസ്റ്റ് ഇതിൽ വേറെ ഇല്ല, അപ്പോൾ ടെസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ ഓക്സി കേബിളിൻ്റെ ഇത് കണക്ഷൻ കൊടുക്കുന്നത്. അതായത് സെൻറ്ററിൽ ഗ്രീൻ കളർ കാണില്ലേ, ലൈൻ ഔട്ട് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ സ്റ്റീരിയോ യൂസ് ചെയ്യാനൊക്കെ നമ്മൾ ഈ പോർട്ടാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് യൂസ് ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം നമുക്ക് 5.1 7.1 ഒക്കെ ചാനൽ കൊടുക്കാനുള്ളതാണ്. ഈ ലൈറ്റ് കത്തുന്നില്ലേ, ബ്ലിങ്ക് ചെയ്യുന്നത്, ഇതാണ് ഓപ്റ്റിക്കൽ പോർട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ വരുന്ന എല്ലാ PC-യിലും ഓപ്റ്റിക്കൽ കാണേണ്ടതാണ്. പുതിയ PC-യിലൊക്കെ ഇതുണ്ടാവും. ഇതുണ്ടെങ്കിൽ ഇത് കൊടുക്കാൻ ഏറ്റവും നല്ലത്, നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ഇതിൽ സ്റ്റീരിയോ ആണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് ലാപ്ടോപ്പിലും അതുപോലെ നോർമൽ PC-യിലെല്ലാം ഇത് അവൈലബിൾ ആണ്. അതിൽ ഇതുപോലത്തെ ഓക്സി കേബിൾ, ഇത് ലോക്കൽ ഒരു മോളെ ടോയുടെ കിട്ടുന്ന ഒരു ഓക്സി കേബിളാണ്. ഇതല്ലാതെ നല്ല ഓക്സി കേബിൾ നോക്കി മേടിക്കുക. ഓക്സി കേബിൾ ഇതിനകത്ത് കണക്ട് ചെയ്യുക. ആ പോർട്ടിൽ കണക്ട് ചെയ്ത ശേഷം ഇതിൻ്റെ എൻഡ് നമ്മൾ ഇതിനകത്ത് നമ്മുടെ അറ്റ്മോസിലെ ബാക്ക് സൈഡിൽ ഒരു ഓക്സി കേബിളിൻ്റെ പോർട്ടുണ്ട്, അതിൽ കണക്ട് ചെയ്യണം. ഇതാണ് ആ പോർട്ട്. നമ്മൾ ആ പോർട്ടിൽ ഇവിടെ OX എന്ന് എഴുതാണ്ടില്ലേ, ഇത് നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒപ്റ്റിക്കലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഒപ്റ്റിക്കലിൻ്റെ കണക്ടിവിറ്റി. HDMI ഉണ്ട്, പക്ഷേ ഇത് കണക്റ്റ് ആവേണ്ടതാണ്. വിൻഡോസ് ചിലപ്പോൾ കണക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. എനിക്ക് മാക്കിൽ അത്ര അങ്ങോട്ട് കറക്റ്റ് അല്ല. ഡിവൈസ് എടുത്തു, പക്ഷേ എനിക്ക് സൗണ്ടൊന്നും വരണില്ല. ഇപ്പം നമ്മൾ കണക്ട് ചെയ്തു കഴിഞ്ഞ് നമ്മൾ ഇത് ഓൺ ചെയ്യുക. ഓഫ് ചെയ്തോളം നമ്മൾ എന്തും ഓൺ ചെയ്യാം. അത് നമ്മുടെ അറ്റ്മോസ് ഓണായി വരുന്നു. ഓണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് റിമോട്ടിലും ചേഞ്ച് ചെയ്യാം. നമുക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് വോളിയം നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് പവർ ബട്ടണാണ്. ഇപ്പോൾ നമ്മൾ ഓക്സിയിലാണ് കിടക്കുന്നത്. നമുക്ക് ഓണായി വരുമ്പോൾ വേറെ ഇതിലേക്കായിരിക്കും കിടക്കുക. ARC, HDMI to ബ്ലൂടൂത്ത്, ഓക്സി കേബിൾ നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് മാക്കിൽ ചേഞ്ച് ചെയ്യുന്നത് കാണിച്ചു. ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് നമ്മൾ വിൻഡോസിലും ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, അപ്പോൾ സാധാരണ നമ്മൾ മാക്കിൽ നമുക്ക് ഇവിടെയാണ് വരിക. ഇതേപോലെ തന്നെ വിൻഡോസിൽ ഇതേപോലൊരു
സൗണ്ടിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റേർണൽ സ്പീക്കർ, സാധാ സ്പീക്കർ, ഇപ്പോൾ നമ്മുടെ വിൻഡോസിലാണെങ്കിൽ കുത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു പേജ് ഓപ്പണായി വരും. നമുക്ക് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇൻറ്റേർണൽ സ്പീക്കർ, ഇത് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കണക്റ്റ് ആവും. നമുക്കൊരു സോങ് വെച്ച് നോക്കാം. അപ്പോൾ നമ്മളിത് കണക്ട് ചെയ്യാൻ പോവാണ്. നമ്മളിതിൽ കറക്റ്റ് നോക്കുക, അമർത്തി കൊടുക്കുക. കറക്റ്റായിട്ട് വെക്കണമല്ലോ, അത് കേടായി പോകും. അപ്പോൾ ഈ പോർഷൻ കണ്ടിട്ട് ഇനി നമുക്ക് PC കണക്ട് ചെയ്യണം. ഇതിൽ നമുക്ക് ഈ റെഡ് ലൈറ്റ് കത്തില്ലേ, അവിടെയാണ് നമുക്ക് കണക്ട് ചെയ്യട്ടെ. വെച്ച് അമർത്തി കൊടുക്കുക. അപ്പോൾ അതവിടെ ടൈറ്റ് ആയിക്കോളും. ഇത് നേരത്തെ ചെയ്ത പോലെ ഈ ലൈനിലൂടെ വരിക. ഡിജിറ്റൽ ഔട്ട് എന്ന് പറഞ്ഞ സംഭവമല്ലേ, ഇതേപോലെ തന്നെയാണ് നമ്മൾ വിൻഡോസിലും അങ്ങനെ ഒരു ഓപ്ഷൻ വരുമായിരിക്കും. എനിക്ക് വേറെ വഴിയില്ല, ഇതിൽ PNL മാക്ക് മാത്രമേ ഉള്ളൂ. ഡിജിറ്റൽ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിജിറ്റൽ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വോളിയം കൺട്രോളിങ് സിസ്റ്റം കട്ടാവും. വോളിയം നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ ഒന്നും സാധിക്കില്ല. ഒക്കെ നമുക്ക് അറ്റ്മോസിൽ കൺട്രോൾ ചെയ്യേണ്ടി വരും. നമുക്ക് അറ്റ്മോസ് ഒന്ന് ഓൺ ചെയ്യാം. ഇന്നിപ്പോൾ ഓക്സ് കേബിളൊക്കെ എടുക്കുന്നത്, നമുക്കത് ചേഞ്ച് ചെയ്യണം. പോർട്ട് 1, ഈ പോർട്ട് 1 ഞാൻ ആദ്യം വിചാരിച്ച് USB പോർട്ടാണ് വിചാരിച്ചത്. USB പോർട്ടല്ല, ഒപ്റ്റിക്കലിൻ്റെ പോർട്ടാണ് പോർട്ട് 1 കേട്ടോ. അത് ഞാൻ ആദ്യം തെറ്റി പറഞ്ഞാണ്, ക്ഷമിക്കുക. എനിക്കത് അറിയുണ്ടായില്ല, കാരണം കണക്ട് ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മളത് കിട്ടിയപ്പോൾ തന്നെ HDMI വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. ഒപ്റ്റിക്കൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. PC വന്നപ്പോഴാണ് ഒപ്റ്റിക്കൽ നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. ഞാനത് USB ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കൊരു പാട്ട് പ്ലേ ചെയ്യാം. ഇപ്പോൾ കേട്ടില്ലേ, പാട്ട് കേട്ടില്ലേ? നല്ല ക്വാളിറ്റിയാണ് നമുക്ക് സോങ് വരിക. ഞാൻ ഇപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. റിമോട്ടാണ്, നമുക്കിത് മ്യൂട്ട് ചെയ്യാനും അതുപോലെ വോളിയം കൺട്രോൾ ചെയ്യാം. ഒപ്റ്റിക്കൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് PC നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്ലെയറിന്നൊക്കെ കുറയ്ക്കാനൊക്കെ പറ്റും തോന്നുന്നു. ഞാനിപ്പോൾ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ കൂടുതലും റിമോട്ടിലാണ് യൂസ് ചെയ്യണത്. നമുക്കെല്ലാം ഇതിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം, റിമോട്ടിൽ തന്നെ കൺട്രോൾ ചെയ്യാം. ഇത്രയാണ് നമ്മൾ PC ആയിട്ടുള്ള കണക്ഷൻ പറ്റി എനിക്ക് പറയാനുള്ളത്. എൻ്റെ വിൻഡോസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമമുണ്ട്, അത് കാണിച്ചു തരാൻ പറ്റിയില്ല എന്നുള്ളൊരു. ഇതിപ്പോൾ മാക്കാണ് നമ്മൾ പ്ലേ ബാക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതിപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളൂ, എങ്ങനെയാണ് അതിൻ്റെ രീതികളെന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഇൻഫോർമേറ്റീവായ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാൻ പോവുകയാണ്. നിങ്ങൾ തന്ന സപ്പോർട്ടിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. ഇപ്പോഴും പറയുകയാണ്. നിങ്ങൾ ഇത് കാണുന്നില്ല, ഇത്രയും ഇപ്പം നമുക്ക് 2000 വ്യൂസിൻ്റെ മേലായി ആദ്യത്തെ വീഡിയോ. അത് നമ്മൾ ആദ്യത്തെ ഒരു വ്ളോഗർ എന്ന നിലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്ത് വെക്കുന്നത്. പക്ഷെ അത് ഇത്രയും വ്യൂസ് ആവും, എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അംഗീകാരമാണ്. കുറച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് 2000 പേരൊക്കെ ആ വീഡിയോ കാണുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വലിയ കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ബിഗ് താങ്ക്സ് പറയുന്നു. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് വേഗം വരും. അടുത്ത വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചുരുക്കം ചിലവർക്ക് മാത്രമേ ഇതിപ്പോൾ ഇതിനെപ്പറ്റി അറിയുണ്ടാവുള്ളൂ. പക്ഷേ സിനിമാറ്റോഗ്രാഫി ചെയ്യുന്ന, അല്ലെങ്കിൽ വീഡിയോ ക്യാമറ ചെയ്യുന്ന ഒരു സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും ചെറിയ രീതിയിലൊക്കെ കളർ ചെയ്യുന്ന ഒരു കളറിസ്റ്റും ആണെങ്കിൽ നിങ്ങളിതെല്ലാം തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്നത്. അതിലാരും അങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടിൽ അധികം ഷൂട്ട് ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ ഡിവൈസിനെ പറ്റിയിട്ടുള്ള ഒരു ഇൻഫർമേഷനും അതിൽ ചെയ്തെടുക്കുന്ന ഫുട്ടേജ് എങ്ങനെ എഡിറ്റ് ചെയ്യാം, എങ്ങനെ കളർ ചെയ്യാം എന്ന രീതിയിലാണ്. ഡയറക്റ്റ് നമുക്ക് കൊണ്ട് എഡിറ്റ് ചെയ്യാൻ, കളർ ചെയ്യാൻ സാധിക്കില്ല. അത് വേറൊരു തേർഡ് പാർട്ടി വെച്ചിട്ടാണ് സാധാരണഗതിയിൽ DA കളറിസ്റ്റ് നമുക്ക് എടുത്ത് തരാം, അല്ലെങ്കിൽ അത് കൺവേർട്ട് ചെയ്തിട്ടൊക്കെ തരാം. പക്ഷെ അതില്ലാത്ത സാഹചര്യത്തിൽ നമ്മളത് എങ്ങനെ എഡിറ്റ് ചെയ്യും, അതെങ്ങനെ കളർ ചെയ്യും, അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത്. ഈ ആഴ്ച ഇടേണ്ടതാണ്, പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണാം. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് അത് അയച്ചു കൊടുക്കണം. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അങ്ങനെ ഒരു വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും ചെയ്തിട്ടില്ല മലയാളത്തിൽ. അതാണ് ഇനി വരാൻ പോകുന്നത്. അതേപോലെ നമ്മുടെ തുടക്കം അത് തന്നെയായിരുന്നു. ഞാൻ ചെയ്ത അറ്റ്മോസ് സൗണ്ട് ബാർ മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല.
അതിന് നമുക്ക് അഭിമാനമുണ്ട്. നമ്മളാണ് ആ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ പേര് അത് പ്രൊഡക്റ്റ് മേടിച്ചു. ഇപ്പം എൻ്റെ അറിവിൽ ഇന്നലത്തെയും കൂടി കൂട്ടി ഒരു 10ഓളം പേര് ആ പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. കുറേ പേര് പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്, ഇനി മേടിക്കാൻ വേണ്ടിയിട്ട് എന്നോട് എൻക്വയറീസ് ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കൾ തന്നെ കുറേ പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അത് മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് മേടിച്ച് അവരുടെ അഭിപ്രായങ്ങൾ അതിനിടയിൽ ഇടും. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അത് മേടിച്ചിട്ടുണ്ട്. അത് മേടിച്ചതിൻ്റെ റിസൾട്ട് താഴെ ഇട്ട് വളരെ സന്തോഷം. ഞാൻ പറഞ്ഞു കേട്ടാണ് അവരത് മേടിച്ചത്. അതൊരു ഷോറൂമിൽ പോയാണ് മേടിച്ചത്. പക്ഷെ അത് നല്ലൊരു റിസൾട്ടാണ് അവർക്ക് കിട്ടിയതാണ് എന്നോട് പറയണേ. അതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് വീഡിയോസ് കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് ദിസ് ഇസ് ടിറ്റോ. സ്റ്റേ ട്യൂൺഡ്.